എല്ലാവർക്കും നമസ്കാരം. അപ്പോ ഇപ്പൊ ബാങ്കിന്റെ കാലാണ് അല്ലെ, ബാങ്ക് കവർച്ചയുടെ ഒക്കെ കാലാണ്. അതുകൊണ്ട് അതിനെ പറ്റിയിട്ട് ഞാൻ ഇന്ന് വരെ ഒരു വീഡിയോ ഇട്ടിട്ടില്ല. അപ്പൊ അതിനെ പറ്റിയിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. അതായത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, 2007 തോന്നുന്നത്, അതായത് ചേലേമ്പ്ര ബാങ്ക് കവർച്ച ഓർമ്മയുണ്ടാവും. ഓർമ്മ ഇല്ലാതെ എവിടെ പോവാനാന്ന് നിങ്ങളൊക്കെ അല്ലേ. അപ്പോ ആ കാര്യങ്ങളെ പറ്റിയിട്ട് നമുക്കൊരു ചർച്ച ചെയ്യാം, അതല്ലേ നല്ലത്. അതായത് 80 കിലോ സ്വർണവും 25 ലക്ഷം രൂപയാണ് അന്ന് ചേലേമ്പ്ര ബാങ്ക് കവർച്ചയില് നടന്നത്. രാജ്യത്ത് തന്നെ നടന്ന ഏറ്റവും വലിയ ബാങ്ക് കവർച്ച എന്നാണ് അതിനെ കണക്കാക്കിയിട്ടുള്ളത്. അതായത് 8 സെന്റിമീറ്റർ കനമുള്ള ബാങ്കിന്റെ സ്റ്റോർ റൂമിന്റെ താഴത്തെ നിലയില് ഈ മറ്റേ സ്ഫോടക വസ്തുക്കളൊക്കെ ഘടിപ്പിച്ചിട്ടാണ് ഈ കളവ് നടത്തിയത് തന്നെ. 2007 ഡിസംബറിലാണോ എന്നൊരു ഡൗട്ട് ഉണ്ട്, ചെറിയ ഡിസംബറിലാണോ നവംബറിലാണോ എന്നൊരു ഡൗട്ട് ഉണ്ട്. എന്തായാലും കൊള്ളാം നടക്കുന്നത്, കളവ് നടക്കുന്നത് ആ സമയത്താണ്. അന്നത്തെ കാലത്ത് 12 കോടി രൂപയാണ് ഈ മൂല്യം, അതായത് കളവിന്റെ മൂല്യം ഉണ്ടാവൂലെ, കണക്കാക്കിയത്. അങ്ങനെ പോലീസുകാർ ഏലിയാസ് ജോസഫ് എന്ന ഏലിയാസ് ജോസഫ് എന്ന ബാബു, സുരേഷ് ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് പിടിച്ചത്. എനിക്ക് കൃത്യമായിട്ടൊരു ഓർമ്മ വരുന്നില്ല, എന്തായാലും നിങ്ങൾക്ക് എന്തായാലും ഓർമ്മ ഉണ്ടാവും അറിയാം. പി വിജയന്റെ IPSന്റെ നേതൃത്വത്തിലാണ് പോലീസുകാർ ഇതിനെപ്പറ്റി പരിശോധന നടത്തിയതും പ്രതികളെ പിടിച്ചതും ഒക്കെ ചെയ്തത്. 52 ദിവസം കൊണ്ട് പിന്നെ പ്രതികളെ പിടിച്ച് കുപ്പിയിലാക്കി പോലീസുകാർ. ഇതൊക്കെ പറഞ്ഞു വരാൻ കാരണമുണ്ട്, അതാണ് കഥയായില്ലേ, കഥ എന്നും ഉണ്ട്. അതായത് ഇന്ത്യയുടെ ബാങ്ക് കൊള്ളയുടെ ചരിത്രത്തിൽ തന്നെ ചേലേമ്പ്ര ബാങ്ക് കൊള്ളയുടെ സങ്കീർണമായ ഒരു കേസ് ഇന്ന് വരെ നടന്നിട്ടില്ല എന്നാണ് എന്റെ ഒരു അഭിപ്രായം. ആയിരുന്നു, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഈ ചരിത്രങ്ങൾക്കെല്ലാം ഇപ്പോൾ വിട പറഞ്ഞിരിക്കുകയാണ് ഞാൻ. ഒരു സ്കൂ ഡ്രൈവർ പോലും ഉപയോഗിക്കാതെ കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പ് 500 കോടി രൂപ കൊള്ള നടന്നിരിക്കുന്നു. അപ്പൊ അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പൊ കേരളത്തിലെ ചർച്ചാ വിഷയം. ഈ ചർച്ച മാറ്റി വിടേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. അയിത്തം, ഇങ്ങനെ ജാതി, മതേതരത്വം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ, അറിഞ്ഞിരിക്കണം. ഈ പ്രതികൾ കഴിഞ്ഞ 7 വർഷമായിട്ട് നമ്മളെ ഭരിച്ചുകൊണ്ട് നമ്മുടെ നേതാക്കന്മാരായിട്ട് നമ്മുടെ ഇടയിലൊക്കെ ജീവിച്ചു വരുന്നു. എന്താ അല്ലേ, ഈ ചേലേമ്പ്രയിൽ 52 ദിവസം കൊണ്ട് പ്രതിയെ പിടികൂടുകയും കൊള്ള മുതൽ പൂർണ്ണമായിട്ടും അവിടെ എത്തിച്ചു കൊടുക്കുകയും ചെയ്ത നമ്മുടെ പോലീസാണ് ഈ കഴിഞ്ഞ 7 വർഷമായിട്ട് കരുവന്നൂരിൽ നടന്ന 500 കോടി രൂപയുടെ കൊള്ളക്ക് ചൂട്ടുപിടിക്കുന്നത് എന്ന് തന്നെ പറയാം നമുക്ക്. ഒരു മനുഷ്യന് നിക്ഷേപിച്ച പണം തിരിച്ചു കിട്ടാതെ എന്താ പറയേണ്ടത് എന്ന് എനിക്ക് നിങ്ങളോട് പറയാൻ ഒരു വാക്കുകൾ കിട്ടുന്നില്ല. അതായത് 6 പാവപ്പെട്ട മനുഷ്യരുടെ മരണത്തിൽ വരെ എത്തി നിൽക്കുന്നത്. അപ്പം ഇതിനെ ഉത്തരവാദികൾ ആരാന്ന്? നമ്മളെ ഭരിക്കുന്ന ആൾക്കാർ തന്നെ. ഈ നീതിയിലും നിയമത്തിലും പ്രതികരണശേഷിയിലും നമ്മൾ എത്രമാത്രം അധപ്പതിച്ചവരായി, അധപ്പതിച്ച ജനതയായിട്ട് മാറിയെന്ന് ചേലേമ്പ്രയിൽ നിന്നും കരുവന്നൂരിലേക്ക് നിൽക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും അല്ലെ. ആരെങ്കിലും പ്രതികരിക്കുന്നുണ്ടോ? ഒരാളും പ്രതികരിക്കില്ല. കാരണം ആരാണ് പ്രതികള്? നമ്മളെ കൂട്ടത്തിൽ തന്നെയുള്ള ആൾക്കാര്, നമ്മളെ ഭരിക്കുന്ന ആൾക്കാർ തന്നെ. കണ്ണൂർ ലോബി എന്നത് ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമല്ല, അതൊരു ക്രിമിനൽ സംഘം കൂടിയാണ് എന്ന തിരിച്ചറിവാണ് ഇനി കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി വരുന്നത്. ഇതൊന്നും മനസ്സിലാക്കാത്ത പൊട്ടന്മാരാണ് നിങ്ങൾ. പിന്നെയും ഈ CPMനെ പോലെയുള്ള ആൾക്കാരെ നിങ്ങൾ ഭരിച്ചിട്ട് അവിടെ കൊണ്ടുപോയി ഇരുത്തുന്നത്, അത് നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിലെ കുടുംബങ്ങളിലായിട്ട് മാറണം. ഓരോ കുടുംബത്തിലും വന്നു ചേരണം. എന്നാലേ ഓരോ ആൾക്കാർ അത് പഠിക്കും, ഇല്ലെങ്കിൽ ആരും പഠിക്കില്ലെന്നേ. ഇപ്പോഴും പിണറായി വിജയനെ തലക്ക് മേലക്ക തലയിൽ തന്നെ കൊണ്ടു നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ ഇവരെയൊക്കെ ഗതികേട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഞാനിത് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് നിസ്സഹരായ മനുഷ്യന്മാര് 6 ആള് മരിച്ചിട്ടും ഇവിടെ എന്ത് വില? ഇവിടെ നിന്ന് നടക്കുന്നത് എന്താണ് സംഭവം നടക്കുന്നത്? ഇവിടെ എല്ലാം തല തിരിച്ചാക്കുക. അതായത് ഇങ്ങനെ ഒരു വലിയൊരു പ്രശ്നം നടക്കുമ്പോഴും മന്ത്രീന തൊട്ടുകൂടായ്മ, ജാതി ഐക്യം ഇതൊക്കെ പറഞ്ഞിട്ട് ഇവർ മാറ്റുക, കാപ്സ്യൂളുകൾ പല വിധത്തിൽ ഇവർ ഇറക്കുകയാണ് ചെയ്യുന്നത്. ഇവർക്ക് ഇങ്ങനെ പറയാൻ നാണമുണ്ടോ? ജനങ്ങളോട് പറയാൻ നാണമുണ്ടോ? നിങ്ങളൊക്കെ LDF, അതായത് LDF വരും കേരളത്തിൽ എല്ലാവരെയും ശരിയാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതിപ്പം ബാങ്ക് വരെ എത്തി. അന്ന് 2007 നടന്ന ഏറ്റവും വലിയ കൊള്ള ഇപ്പം നടന്നതും 500 കോടിയാണ്. ഇതിനൊന്നും ഒരാളെങ്കിലും സംസാരിക്കുന്നുണ്ടോ? വാ തുറന്നിട്ട് ഒരാളെങ്കിലും ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടോ?
അന്ന് സുരേഷ് ഗോപി സാർ പ്രതികരിച്ച സമയത്ത് നിങ്ങൾ എല്ലാവരും ആ മനുഷ്യനെ വളരെയേറെ പരിഹസിച്ചിരുന്നു. ഇന്ന് എവിടെ വരെ എത്തിയത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അത് സഹകരണ സംഘത്തിനെ പറ്റി അന്ന് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങളൊക്കെ ട്രോള് കൊണ്ട് ഇറക്കി അവിടെ സാറിന് എന്താ പറയണ, അത്രയും വൃത്തികെട്ട രീതിയിൽ ആ പിന്നെ സുരേഷ് ഗോപി സാറിനെ പറഞ്ഞിരുന്നു അന്ന്. പക്ഷെ ഇന്ന് ഇത് അവിടെ എവിടെ എത്തി നിൽക്കുന്നു? ഈ 500 കോടി തട്ടിപ്പ് കേരളത്തിലാണ് സംഭവിക്കുന്നത്. കണ്ണൂർ ലോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറയൊന്നുമല്ല. ആദ്യം അത് പൊളിറ്റിക്സിലേക്കായാലും പോയിരുന്നത്, പക്ഷെ ഇപ്പൊ പൊളിറ്റിക്സ് അല്ല, ഒരു ക്വട്ടേഷൻ സംഘമാണ്. ഇത് നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിന്റെ മുന്നിൽ ഇനോവ വരും, അതാണ് അവസ്ഥ. പക്ഷെ പറയേണ്ടത് പറയേണ്ടത് തന്നെ പറയണം. ആരെങ്കിലും ഒരാൾ പ്രതികരിച്ചിട്ടുണ്ട്? ഇപ്പൊ 2 ഒക്ടോബർ സാറ് പദയാത്ര നടത്തുന്നുണ്ട്. ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അത് നടത്തുന്നത്. നിങ്ങളെ പോലെയുള്ള സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അത്. നിങ്ങൾ ആലോചിക്കുക, ഈ അന്തംഗാമികളും പോരാളി ഷാജിമാരൊക്കെ ഒന്ന് ആലോചിച്ചു നോക്കുക. പക്ഷെ ഇവരെ ഒന്നും ആലോചിക്കില്ല, കാരണം ഇവർക്ക് അതിന്റെ ഒരു പകുതി പങ്കെങ്കിലും കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ ഇവരൊന്നും ആരും സപ്പോർട്ട് ചെയ്യൂല. അത് തന്നെയാണ് സഹസുഹൃത്തുക്കളെ പറയാനുള്ളത് എനിക്ക്. ഇതിനെപ്പറ്റി നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഞാൻ ഇതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ ഞാൻ നിങ്ങൾക്ക് ക്ഷണിക്കുകയാണ് എന്റെ പേജിലൂടെ. ഓക്കേ.